പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അവിടുത്തെ മക്കളായ ഞങ്ങളെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിൽ അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മോണിക്കാ പുണ്യവതിയുടെ തിരുനാളനുബന്ധിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മോണിക്കാ പ്രാർത്ഥനയിലൂടെ ഒരു ജനത്തെ അങ്ങ് ഈ സമയത്ത് ഒരുക്കിയതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസങ്ങള് ഈ മോണിക്കാ പ്രാർത്ഥനയിലൂടെ അനേകം മക്കളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അതിശക്തമായ അഭിഷേകത്തിൽ നിറച്ച് ഞങ്ങളെ നയിച്ചതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. ഇന്ന് ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളില് അമ്മയുടെ വിമല ഹൃദയത്തോടെ ചേർത്ത് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ കൃപകളെയോർത്ത്, മക്കളുടെ മേൽ ചൊരിഞ്ഞ കൃപകളെയോർത്ത്, മക്കൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെയോർത്ത്, സൗഖ്യത്തെയോർത്ത്, വിടുതലിനെയോർത്ത്, വിജയത്തെയോർത്ത്, വഴികൾ തുറന്നതിനെയോർത്ത് ഇനിയും ഈ കൂട്ടായ്മയിൽ ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് മക്കളെ പൊതിഞ്ഞു പിടിക്കുന്ന വലിയ സംരക്ഷണമാക്കി ഞങ്ങളെ മാറ്റിയതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. ഈ കാലഘട്ടത്തിൽ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മക്കളിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കി അവരെ വിടുവിച്ചെടുക്കാൻ ഞങ്ങളെ ഒരുക്കിയതിനോർത്ത്, കൂട്ടിച്ചേർത്തതിനെയോർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഉന്നതമായ അഭിഷേകത്തിൽ നിറച്ച് മക്കൾക്ക് സംരക്ഷണമായി മാറുന്ന ഉന്നതരായ മാതാപിതാക്കളാക്കി, അഭിഷിക്തരാക്കി, സന്യസ്തരാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുശരീര രക്തങ്ങളോട് ചേർത്ത് ഇപ്പോൾ ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല ബലികളിലേക്ക് ചേർത്ത് വെച്ച് ഞങ്ങളുടെ കൂട്ടായ്മയും ഒരുമിച്ചുള്ള പ്രാർത്ഥനയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും നമ്മുടെ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ മോണിക്കാ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവിന്റെ കൃപയും സമാധാനവും നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൃപകളും നിറച്ച് ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ മോണിക്കാ പുണ്യവതിയുടെ തിരുനാൾ ദിനമായ ഓഗസ്റ്റ് 27-ാം തീയതി മുതൽ ഇന്നുവരെ ഈ ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ 13 ദിവസങ്ങൾ അനേകായിരം മാതാപിതാക്കള് ഒരുമിച്ച് കൂടി സ്വർഗത്തിന്റെ വലിയ ആഹ്വാനമനുസരിച്ച് പല മേഖലകളിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി കരമുയർത്തി അതിശക്തമായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആരാധനയിലും പരിശുദ്ധ ജപമാലയിലും കരുണയുടെ ജപമാലയിലും തിരുരക്ത കൊന്തയിലും ഒത്തിരിയേറെ ബലികളർപ്പിച്ചും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോ അനേക മക്കൾക്ക്, കുടുംബങ്ങൾക്ക്, ജീവിതങ്ങൾക്ക് സ്വർഗത്തിന്റെ അതിസ്വാഭാവികമായ കൃപകളും ശക്തമായ ഇടപെടലുകളും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഈ കാലഘട്ടത്തിൽ അച്ഛനെ ഈ ദിവസങ്ങളൊക്കെ പറഞ്ഞു, തിന്മയ്ക്കെതിരെയുള്ള ശക്തമായ ഒരു പോരാട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. ഒരു മകനെ, ഒരു മകളെ ദൈവകൃപയിൽ ദൈവബന്ധത്തിൽ ആഴപ്പെടുത്തി വളർത്തുകയും ഈ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് പൊതിഞ്ഞു പിടിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ട സംരക്ഷണം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാന്ന് പറഞ്ഞാല് എന്റെ പ്രിയപ്പെട്ട മക്കളെ, വലിയ ഒരു ഉത്തരവാദിത്വമാണ്. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തില് ഈ മോണിക്കാ പ്രാർത്ഥനയുടെ വലിയൊരു കൂട്ടായ്മയെ ദൈവം ഒരുക്കി. ഈ ദിവസങ്ങളിലെ പ്രാർത്ഥന ഇന്ന് നമ്മള് അവസാനിപ്പിക്കുമ്പോ എന്റെ മനസ്സിലേക്ക് വന്ന വലിയൊരു സന്ദേശം, ഈ മോണിക്കാ പ്രാർത്ഥന ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പ്രത്യേകം നിയോഗം വെച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന
ഒരു വലിയ കൂട്ടായ്മയായിട്ട് നമ്മൾ നിലനിർത്തണം എന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരും, മാത്രമല്ല പങ്കെടുത്ത എല്ലാവരും തന്നെ ഈ വീഡിയോസൊക്കെ ഈ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഓരോ ദിവസവും ഓരോരോ മേഖലകൾ, ഓരോരോ അവസ്ഥകൾ അടിസ്ഥാനങ്ങളിട്ട് അനുഭവങ്ങളിലൂടെ കർത്താവ് നമുക്ക് നൽകിയതാണ്. അത് മാക്സിമം മക്കളെ കുറിച്ച് വേദനിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും മാതാപിതാക്കളായ സകലർക്കും നമ്മൾ പകർന്നു കൊടുക്കണം. ചില കാര്യങ്ങൾ സൂക്ഷിക്കാൻ, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, ചില കാര്യങ്ങളിൽ ശക്തമായി പ്രാർത്ഥിക്കാൻ ഇതൊക്കെ സഹായിക്കും. അത് മാത്രമല്ല ഇവിടെ നമ്മൾ ഈ ഒരു കൂട്ടായ്മ നമ്മൾ തുടരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു, സ്വർഗം ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് പങ്കെടുത്ത എല്ലാവരും ചെയ്യേണ്ട കാര്യം നമ്മളൊരു ദിവസം നമ്മൾ തീരുമാനിക്കാം. ബുധനാഴ്ച, എല്ലാ ബുധനാഴ്ചയും നമ്മൾ ഈ മോണിക്ക പ്രയർ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. മക്കൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, ഇത് ശക്തമായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി കരം വിരിച്ചു നിന്ന് അച്ഛൻ പറയുന്ന പോലെ ബലിയർപ്പിച്ച് ആരാധനയില് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ മക്കളെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയായിട്ട് എന്നും നിലനിർത്തണം. അതോടൊപ്പം തന്നെ നാളെ മുതൽ നമ്മള് കടങ്ങളുടെ പൂർത്തിക്കായി എന്നുള്ള ഒരു ശുശ്രൂഷ ആരംഭിക്കണം. ഈ മക്കള് ഇന്നിങ്ങനെ ആകാനുള്ള കാരണം നമ്മുടെ കുടുംബത്തിലുള്ള പല പല കടങ്ങളാണ്. അച്ഛൻ അതിനെ കുറിച്ചൊക്കെ പറയും. ആ ശുശ്രൂഷയില് സജീവമായിട്ട് എല്ലാവരും പങ്കെടുക്കണം. ഞാൻ ഓർക്കുക, നാളെ ഈ കടങ്ങളുടെ മേഖലകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അച്ഛൻ പറയും. അതിനുശേഷം എല്ലാ വെള്ളിയാഴ്ചകളിലും കടങ്ങളുടെ മേഖലകളിൽ പൊർത്തിക്കായി കർത്താവിന്റെ കരുണ സ്വന്തമാക്കി ബലിയർപ്പിച്ച് പാപങ്ങൾ വിട്ടുപേക്ഷിച്ച് വലിയ ഒരു പ്രാർത്ഥന, ഒരു ശുശ്രൂഷ നമ്മൾ കടങ്ങളുടെ പൊർത്തിക്കായിട്ട് നമ്മൾ ചെയ്യണം. ഇതെല്ലാം അച്ഛൻ നാളെ പറഞ്ഞുതരും. അപ്പൊ ബുധനാഴ്ച മോണിക്ക പ്രാർത്ഥന നമ്മൾ കണ്ടിന്യൂ ചെയ്യും, എല്ലാ ബുധനാഴ്ചയും. അതിനുശേഷം വെള്ളിയാഴ്ച കടങ്ങളുടെ പൂർത്തിക്കായിട്ടുള്ള ശുശ്രൂഷ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ചെയ്യും. അതോടനുബന്ധിച്ച് വിശുദ്ധ കുർബാനയും ആരാധനയും. മാത്രമല്ല മക്കളെ, അച്ഛൻ ആഗ്രഹിക്കുന്ന വലിയ കാര്യമാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ജെറിക്കോ പ്രാർത്ഥന. അതൊക്കെ അച്ഛൻ പറയും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ചെയ്യണം. അത് വലിയ ശക്തമായ ദൈവസാന്നിധ്യത്തെ വിളിച്ച് ഇറക്കി ഇടപെടുത്തിച്ചുകൊണ്ട് വലിയൊരു ശക്തിയും സാന്നിധ്യവും സംരക്ഷണം ഉറപ്പിക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളിലൂടെ കർത്താവ് നമ്മെ കൂട്ടിച്ചേർത്ത ഈ കൂട്ടായ്മ വലിയ പ്രാർത്ഥനയില്, വലിയ കൃപയില്, കർത്താവ് കുരിശിൽ അർപ്പിച്ച ബലിയുടെ അനന്ത യോഗ്യതകൾ സ്വീകരിച്ച് അവകാശപ്പെട്ട് സ്വന്തമാക്കി നമ്മെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ യഥാർത്ഥമായ രക്ഷയിൽ ചേർത്ത് പിടിച്ച് അതിൽ നിലനിർത്തണം, വളർത്തണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മള് പരിശുദ്ധ അമ്മയുടെ ജനനത്തിൽ നിന്ന് ആഘോഷിക്കണം. ഞാൻ പറഞ്ഞു, സാത്താനെതിരെയുള്ള ശക്തമായ ഒരു പോരാട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന്. അത് മറക്കരുത്. വി ആർ ഇൻ എ ബാറ്റിൽ. നമ്മൾ യുദ്ധക്കളത്തിലാണ്. ഒരു ആത്മീയ പോരാട്ടം ഇന്ന് അതിശക്തമായിട്ട് നടക്കുകയാണ്. ഈ ആത്മീയ പോരാട്ടത്തിൽ നമ്മുടെ കഴിവ് കൊണ്ടോ, നമ്മുടെ ശക്തി കൊണ്ടോ, നമ്മുടെ കൗൺസിലിംഗ് കൊണ്ടോ, നമ്മുടെ ഒരു യോഗ്യത കൊണ്ടോ, സമ്പത്ത് കൊണ്ടോ, സൈന്യബലം കൊണ്ടോ, അണുവായുധം കൊണ്ടോ ഈ ആത്മീയ പോരാട്ടത്തിൽ ജയിക്കാൻ നമുക്ക് സാധ്യമല്ല. അതിന് ആത്മീയമായ ആയുധങ്ങൾ വേണം. അതിനുവേണ്ടി ദൈവം തന്ന വലിയ ഒരു ആത്മീയമായ ആയുധമാണ് പരിശുദ്ധിയമ്മ. 3:5, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ദൈവം പിശാചുമായ യുദ്ധത്തിൽ ഒരു ശത്രുവിനെ നമുക്ക് തന്നിട്ടുണ്ട്. പിശാചിന്റെ ശത്രു അതാരാണ്? ഈ പരിശുദ്ധിയമ്മ. ഈ അമ്മയെ ദൈവം ഈ പിശാചിന് ഒരിക്കൽ പോലും അവകാശപ്പെടാൻ പറ്റാത്ത വിധത്തിലാണ് സൃഷ്ടിച്ചത്. ദൈവത്തിന് ഇതുപോലെ ഒരു സൃഷ്ടിയെ ഇനി സൃഷ്ടിക്കാൻ പറ്റില്ല. അതുപോലെ അമല മനോഹരിയായ ദൈവ കൃപ നിറഞ്ഞ പാപത്തിന്റെ ഒരു സ്വാധീനമില്ലാത്ത, പാപത്തിന്റെ സ്പർശനം ലവലേശം ഏൽക്കാത്ത, ജന്മ പാപമില്ലാത്ത
അതിമനോഹരമായ ഒരു സൃഷ്ടിയെ ദൈവം സൃഷ്ടിച്ചു. ദൈവം, അത് മാതാവിന്റെ കഴിവല്ല, മാതാപിതാക്കളുടെ കഴിവല്ല, വേറെ ആരുടെയും കഴിവല്ല. ദൈവം അങ്ങനെ ഒരു സൃഷ്ടികർമ്മം പരിശുദ്ധമ്മയിൽ പൂർത്തീകരിച്ചു. അതിനെ കുറിച്ചൊക്കെ പല കാര്യങ്ങൾ പറയും. ദൈവത്തിന്റെ സൃഷ്ടി അത്ര ഉള്ളു. എങ്ങനെ മാതാവ് ജന്മപാപമില്ലാതെ ജനിച്ചു? അത് ദൈവം സൃഷ്ടിച്ചു. അതാണ് അതിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട പരിശുദ്ധ അമ്മ എന്തിനാണ് നാരകീയ സർപ്പത്തിന്റെ തലയെ തകർക്കാൻ വേണ്ടി ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് സൃഷ്ടിച്ച സൃഷ്ടിയാണ് പരിശുദ്ധമ. അതുകൊണ്ട് തന്നെ ഈ മാതാവിന് ജനനം എന്ന് പറയുന്നത് പിശാചിന് ഏറ്റവും ഭയമുള്ളതും പിശാചിനെ വിറപ്പിച്ചതും പിശാചിന്റെ ആധിപത്യങ്ങളെ തകർത്തെറിയാൻ കരുത്തുള്ളതുമായ ഒരു ജനനം ആയിരുന്നു പരിശുദ്ധമ്മയുടെ ജനനം. ആ തിരുനാള മക്കളെ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന പരിശുദ്ധമ്മയുടെ ജനന തിരുനാൾ. ഫുൾ ടൈം ജേഷ്യം പറയുന്നുണ്ട്, പരിശുദ്ധ മാലാഖ വന്നിട്ട് മാതാവിനോട് പറയാ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവകൃപ നിറഞ്ഞവൾ, പാപത്താൽ കൃപ നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ, പാപത്തിലുള്ള പിശാചിന് അവകാശം കിട്ടിയ മനുഷ്യൻ, നമ്മളൊക്കെ ജന്മപാപത്തോടെ ജനിച്ചപ്പോ ജനിച്ച നിമിഷം തന്നെ പിശാചിന് നമ്മുടെ മേൽ പാപമുള്ളത് കൊണ്ട് തന്നെ ഒരു അവകാശമുണ്ട്. എന്നാൽ ജന്മത്തിൽ തന്നെ പാപം ഏൽക്കാതെ ജനിക്കാൻ ദൈവം തീരുമാനിച്ചപ്പോ, അതിനെ കുറിച്ചൊക്കെ സഭ എന്താ പഠിപ്പിക്കുന്നത്, കർത്താവിന്റെ കുരിശുമരണത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ട പാപ പരിഹാര ബലിയുടെ യോഗ്യത പരിശുദ്ധമ്മയ്ക്ക് മുൻകൂട്ടി ദൈവം കൊടുത്തു. ദൈവത്തിന് സാധ്യമായിട്ടൊന്നുമില്ല. ആ കൃപ ലഭിച്ച് പാപത്തിന്റെ ആധിപത്യങ്ങളെ തകർത്തെറിഞ്ഞ കുരിശുമരണ ശക്തി ആവാഹിച്ചത് കൊണ്ടാണ് പരിശുദ്ധയമ്മ ജന്മത്തിൽ തന്നെ ജന്മപാപമില്ലാതെ ജനിച്ചത്. ഈ അമ്മ പിശാചിനെതിരെയുള്ള ശക്തമായ ആയുധമാണ്. അതുകൊണ്ട് ഇന്ന് ഈ അമ്മയുടെ ജനനത്തെ നമ്മൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ വീടിനെ, നമ്മുടെ തലമുറയെ, മക്കളുടെ സ്വഭാവത്തെ, അവരുടെ ബന്ധങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയുമാകട്ടെ സാത്താനെതിരെ ശക്തമായ ശത്രുത ഉളവാക്കിക്കൊണ്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് പരിശുദ്ധയമ്മ. ഈ അമ്മയെ നമ്മൾ വിളിക്കണം. മാതാവിനെ വിളിച്ചാലുണ്ടല്ലോ മക്കളെ, മാതാവ് നമ്മുടെ കൂടെ വരും, നമ്മുടെ കൂടെ വസിക്കും. അതുകൊണ്ട് ഇന്ന് പ്രത്യേകമാവിധം ആരാധനയിൽ ഈ പരിശുദ്ധമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് സൈന്യാധിപേ, സൈന്യാധിപേ, ഞങ്ങളുടെ തേര് തെളിക്കി, കുടുംബത്തിന്റെ ജീവിതത്തിന്റെ ഈ തേര് തെളിക്കാൻ അമ്മയുണ്ടാകണം. അമ്മയുടെ സാന്നിധ്യത്തില് ആരാധനയിൽ നമ്മൾ ഇന്ന് സഭയുടെ ഔദ്യോഗികമായ ബഹിഷ്കരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെ, ജീവിതത്തെ തകർത്തെറിയുന്ന പൈശാചിക ശക്തികളെ, ആധിപത്യങ്ങളെ, സാന്നിധ്യങ്ങളെ, അവകാശങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കിക്കൊണ്ട് നമ്മുടെ കുടുംബത്തെ, മക്കളെ വിടുവിച്ചെടുക്കുന്ന ദിവസമാണ് ഈ അവസാനത്തെ ദിവസം. ഏറ്റവും നല്ല ദിവസമാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ ഓർക്കാണ് ഈ മോണിക്ക പ്രാർത്ഥന ആരംഭിക്കാൻ വേണ്ടി കർത്താവ് പലവട്ടം ആവശ്യപ്പെട്ടു. അങ്ങനെ ദൈവം സഹായിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി കറക്റ്റ് മോണിക്ക പുണ്യവതിയുടെ തിരുനാൾ ദിനത്തിൽ തന്നെ തുടങ്ങാൻ ഭാഗ്യം. ഇത് ഈ ദിവസങ്ങൾ അടുപ്പിച്ചുള്ള ദിവസങ്ങൾ അവസാനിപ്പിക്കാൻ ദൈവം തന്ന അനുഗ്രഹമാണ് പരിശുദ്ധമ്മയുടെ ജനന തിരുനാൾ ദിവസം. ഇത് ഭയങ്കര സ്വർഗത്തിന്റെ പദ്ധതിയാണ് മക്കളെ. അതുകൊണ്ട് ഇന്ന് വലിയൊരു വിടുതല് കർത്താവ് പരിശുദ്ധമ്മയിലൂടെ നമുക്ക് തരും. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പാപത്തെ, നമ്മുടെ അകൃത്യങ്ങളെ എല്ലാം വിട്ടുപേക്ഷിച്ച് ഞാൻ നിലച്ചൻ പറഞ്ഞു കുംഭസാരിച്ച് നമ്മളത്തിനെ വിശുദ്ധീകരിച്ച് കർത്താവിന്റെ ദിവ്യ കാരുണ്യത്തിന്റെ ശക്തി പാപത്തിന്റെ ശാപത്തെ, മരണത്തെ, കടങ്ങൾ വീട്ടി സാത്താനെ പരാജയപ്പെടുത്തിയ ആനന്ദശക്തിയാൽ, പരിശുദ്ധമ്മയുടെ നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്ത ആ ശക്തിയാലും, ശത്രുവാകുന്ന പിശാചിനെ തല തകർക്കാൻ സ്വർഗം തന്ന ആയുധമായ പരിശുദ്ധമ്മയുടെ ഈ ജനന തിരുനാൾ ദിനത്തിൽ അതിശക്തമായ വിടുതലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വലിയ പ്രാർത്ഥനയോടെ ദിവ്യകാലസ്ഥാനത്തിൽ നമുക്കായിരിക്കാം. ചോ പറഞ്ഞ പോലെ നമ്മുടെ മോണിക്ക പ്രാർത്ഥന ഇന്ന് അവസാനിക്കുകയല്ല, നമ്മൾ ഈ ഒരു വലിയ കൂട്ടായ്മ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മോണിക്ക പ്രാർത്ഥനയുടെ ഒരു കൂട്ടായ്മ നമ്മൾ ഇതാ ആരംഭിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ മോണിക്ക പ്രയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇതിനോടൊക്കെ കുറെ പേരോടൊക്കെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഇനിയും ആർക്കെങ്കിലും ഒക്കെ പങ്കെടുക്കണമെങ്കിൽ ഈ ഗ്രൂപ്പിൽ പങ്കുചേരുക, ഈ ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പിൽ. അതോടൊപ്പം തന്നെ ജപമാല ചൊല്ലുന്ന വലിയ പ്രാർത്ഥനകളൊക്കെ അച്ഛൻ പറഞ്ഞുതരും. അതുപോലെ പ്രാർത്ഥിച്ച് മോണിക്ക പ്രയർ ഗ്രൂപ്പ് അതിശക്തമായിട്ട് നമ്മള് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയൊരു സമൂഹം രൂപപ്പെടുകയാണെന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറയും. അനേകായിരങ്ങളാണ് ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചതും ഇനിയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും നമ്മൾ കട്ടയ്ക്ക് ഒരുമിച്ച് ഒരു മഹാസൈന്യം പോലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിലനിന്നാൽ, നിലനിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് മാക്സ് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. ഈ കൂട്ടായ്മയിലേക്ക് നമ്മൾ പങ്കുചേരുക. ഇനി ഗ്രൂപ്പിൽ ചേർന്നില്ലെങ്കിലും ഈ കൂട്ടായ്മയിലും ഈ ശുശ്രൂഷയിലുമൊക്കെ അനേകം മക്കളെ പങ്കെടുപ്പിക്കുക, നിരന്തരം പങ്കെടുക്കുക. നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം ഈ ശത്രുവിനെതിരെ. മക്കളെ ഈ വലയിൽ നിന്ന്, ഈ കെണിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഇടയാകട്ടെ. വലിയ പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ആരാധനയിൽ പ്രവേശിക്കാം. പരിശുദ്ധ അമ്മയുടെ ഈ ജനനത്തിരുനാളിൽ എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ സഹായവും സാന്നിധ്യവും നൽകി ദൈവം അനുഗ്രഹിക്കേണ്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മ, ശത്രുവിനെതിരെ ശക്തമായ ആയുധമായ പരിശുദ്ധ അമ്മ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നമ്മെല്ലാവരെയും ഈ തിന്മയിൽ നിന്ന് സംരക്ഷിച്ചു പിടിക്കട്ടെ. അമ്മയുടെ ശക്തമായ ഇടപെടലിനാൽ എല്ലാ പൈശാചിക ശക്തികളും അന്ധകാര ശക്തികളും പൈശാചിക അവകാശങ്ങളും ആധിപത്യങ്ങളും സാന്നിധ്യങ്ങളും നിർവീര്യമാക്കപ്പെടട്ടെ. നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ പാദത്തിന് കീഴിൽ എല്ലാ ദുഷ്ടശക്തികളും കീഴ്പ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥനയോടെ നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഇന്നത്തെ ദിനത്തിലെ എല്ലാ കൃപകളും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ വലിയ വിടുതലിനും സൗഖ്യത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വന്തം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആയിരം നോനും ആയിരിക്കും നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണീശോയെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൽ അങ്ങേ മക്കളായ ഞങ്ങളെല്ലാവരെയും അമ്മയിലൂടെ അനുഗ്രഹിച്ചുകൊണ്ട് തിന്മയ്ക്കെതിരെ സാത്താനെതിരെ ശക്തമായ ആയുധമാക്കി പരിശുദ്ധമയെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ ആത്മീയ പോരാട്ടത്തിൽ തിന്മയ്ക്കെതിരെയുള്ള അശുദ്ധാത്മാക്കൾക്കും സാത്താനും എതിരായുള്ള ഈ യുദ്ധത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ ഞങ്ങൾക്കെതിരെ പോരാടുവാൻ അമ്മയെ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ മോണിക്ക പ്രാർത്ഥനയുടെ 13-ാമത്തെ ദിവസം, ഈ 13 ദിവസങ്ങൾ നമ്മെ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അധ്യസ്ഥത്തിൽ നമ്മെ അനുഗ്രഹിച്ച് ഇന്ന് ഈ ജനനത്തിരുനാളിൽ വലിയ വിടുതലിലേക്കും വലിയ സ്വാതന്ത്ര്യത്തിലേക്കും ശത്രുവിന്റെ ആധിപത്യങ്ങളെ തകർത്തെറിയുന്ന വലിയ അഭിഷേകത്തിലേക്കും അനുഭവത്തിലേക്കും നമ്മെ നയിക്കുന്ന കർത്താവിന് ദിവ്യകാരുണീശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ മക്കളും ഒരുമയോടെ വലിയ കൂട്ടായ്മയിൽ ഈശോയെ ആരാധിച്ച് മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ഈശോയെ മഹത്വം കർത്താവേ, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ആരാധന ആരാധന ആരാധന. ഈശോയെ മഹത്വം മഹത്വം. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയെ നന്ദി കർത്താവേ. അമ്മയോട് ചേർന്ന് ഞങ്ങളങ്ങെ ആരാധിച്ച് സ്തുതിച്ച് നന്ദി പറയുന്നു കർത്താവേ. പരിശുദ്ധമയെ, ജന്മപാപമില്ലാതെ ജനിക്കുവാൻ അങ്ങ് തിരുമനസ്സായി, അങ്ങനെ ഏറ്റവും മഹനീയമായ സൃഷ്ടിയായി പരിശുദ്ധമയെ അങ്ങ് സൃഷ്ടിച്ചതിനെ ഓർത്ത്
ജന്മപാപമേൽക്കാതെ അമല മനോഹരിയും പരമപരിശുദ്ധയും ദൈവകൃപയും ഉള്ളവളാക്കി സാത്താന് ഒരിക്കൽ പോലും അവകാശപ്പെടാൻ പറ്റാത്ത വിധം അതിശക്തമായ കൃപയാലും അഭിഷേകത്താലും ജീവനാലും വചനത്താലും നിറച്ച് വചനം മാംസം ധരിക്കത്തക്ക വിധം അഭിഷേകത്തിൽ ഉയർത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. അമ്മയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന സാന്നിധ്യമായി നൽകിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച കർത്താവെ, ഈ പുണ്യദിനത്തില് അമ്മയുടെ ജന തിരുനാളില് എല്ലാ കൃപകളും കൊണ്ട് ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ ജനന തിരുനാളിന്റെ വലിയൊരു സമ്മാനം ഞങ്ങൾക്ക് നൽകണം. അത് വലിയ വിടുതല്, സ്വാതന്ത്ര്യം, വിമോചനം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം ആവിധം പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദിവ്യകാര്യസന്നിധിയില് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മെ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്ന് പ്രത്യേകമായ വിധത്തിൽ വലിയ വിമോചനത്തിന് വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സഭയുടെ നാമത്തിൽ, പൗരോഹിത്യ കൂട്ടായ്മയിൽ, കർത്താവിന്റെ ബലിയുടെ യോഗ്യതയിൽ, നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്ത ശത്രുവാകുന്ന സാത്താനെതിരെ ശത്രുവാകുന്ന പരിശുദ്ധമ്മയോട് ചേർന്ന്, പിശാചികളുടെ പേടി സ്വപ്നമായ യൗസപിതാവിനോട് ചേർന്ന്, വിശുദ്ധ മിഖായിൽ മാലാഖിയുടെയും എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വലിയ സാന്നിധ്യ സംരക്ഷണത്തില് ദൈവമക്കളെ ഒരുമിച്ച് നിന്ന് നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ തകർത്തെറിയുന്ന പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നമ്മൾ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് പാപത്തെയും പാപമാർഗങ്ങളെയും വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ മക്കളെ കീഴടക്കി വച്ചിരിക്കുന്ന പാപത്തെ, പാപമാർഗങ്ങളെ, പാപസുഖങ്ങളെ, പാപസന്തോഷങ്ങളെ, പൈശാചിക സാന്നിധ്യങ്ങളെ എല്ലാം വെറുത്തുപേക്ഷിച്ചുകൊണ്ട് സിനിമകളിലൂടെ, കൂട്ടുകെട്ടിലൂടെ, ലഹരിയിലൂടെ, ആഭിചാര്യത്തിലൂടെ, മന്ത്രവാദത്തിലൂടെ, ഹലാലിലൂടെ, വശീകരണ യന്ത്രങ്ങളിലൂടെ, കൊറിയൻ ഡ്രാമ പോലെയുള്ള പൈശാചിക ഡ്രാമകളിലൂടെ, സിനിമകളിലൂടെ ഞങ്ങളുടെ മക്കളെ കീഴടക്കി വച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ശീലങ്ങളെയും തഴക്കദോഷങ്ങളെയും അടിമത്തങ്ങളെയും ഞങ്ങൾ വെറുത്ത് ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവ് ഞങ്ങളുടെ മക്കളെ അപ്പന്റെയും അമ്മയുടെയും അധികാരത്തിൽ പൗരോഹിത്യ കൂട്ടായ്മയിൽ ചേർത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലും വലിയ സ്വാതന്ത്ര്യവും ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ, അങ്ങയെ ഞങ്ങളുടെ നാഥനും കർത്താവും രക്ഷകനുമായിട്ട് ഞങ്ങൾ ഏറ്റുപറയുന്നു. കുരിശിൽ പൂർത്തീകരിച്ച രക്ഷാകര രഹസ്യങ്ങൾ ഞങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ഈ പുണ്യദിനത്തില് ഈ മോണിക്ക പ്രാർത്ഥനയുടെ ഈ 13 ദിവസത്തിന്റെ അവസാന ദിവസത്തിൽ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യ ശക്തിയാൽ ദിവ്യകാരുണീശോയെ, വലിയൊരു വിടുതലിന്റെ സമ്മാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും മക്കളെയും ഈ വലിയ വിമോചനത്തിനു വേണ്ടി അങ്ങയുടെ തൃപാദത്തിങ്കൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിശുദ്ധ മിഖായിൽ മാലാഖിയുടെ ശക്തമായ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായിലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ഉന്നത ശക്തികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യന് പിശാചിന്റെ ക്രൂരഭാരത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി സ്നേഹിക്കുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാന ദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യനെ വഞ്ചിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ പ്രത്യേകം ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ ആചരണകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലിൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മെ നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും നമ്മുടെ വീടിനെയും മണ്ണിനെയും ഒക്കെ കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് ഈ സമയം സമർപ്പിക്കാം. എല്ലാ പാപത്തെയും പാപമാർഗങ്ങളെയും വിട്ടുപേക്ഷിക്കാൻ നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ തീരുമാനമെടുത്ത് ആ പാപ മേഖലകളും പാപാവസ്ഥകളും ഒക്കെ കർത്താവിന്റെ സന്നിധി നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ യേശുവാണ് ഏകരക്ഷകനെന്ന് നമുക്ക് ഏറ്റുപറയാം. നമ്മൾ നമ്മുടെ മാമോദിസ ക്രൈസ്തവ ജീവിതം ആരംഭിച്ചത് മാമോദിസയിലൂടെയാണല്ലോ. വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. വിശ്വാസ പ്രമാണം ജീവിക്കാനുള്ള ഒരു പ്രമാണമാണ്. ആ പ്രമാണത്തിന്റെ അടിസ്ഥാനം നമ്മൾ ഏറ്റുപറയുകയാണ് വിശ്വാസ പ്രമാണത്തിലൂടെ. നമ്മൾ ഉദാഹരണത്തിന് സർവശക്തനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെയും സൃഷ്ടവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം പിതാവായ ദൈവത്തിന്റെ മക്കളായിട്ട് വിശ്വാസത്തോടെ അവിടുത്തെ സർവാധിപത്യത്തിലും സർവശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ ജീവിക്കും എന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് ഈ വിശ്വാസ പ്രമാണത്തിന് ആദ്യത്തെ സെന്റൻസ്. അവസാനത്തെ സെന്റൻസ് എന്താ മക്കളെ? ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓരോ സെന്റൻസുകളും നമ്മൾ സ്വന്തമാക്കി ജീവിക്കേണ്ട ഒരു ജീവിതമാണ്, ഒരു പ്രമാണമാണ്. അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ വിമോചന പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ ഈ ജ്ഞാനസ്നാന വ്രതങ്ങൾ നവീകരിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ഒരു വ്രതമാണ്, ഒരു പ്രമാണമാണ് അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എടുത്തുകരം നെഞ്ചോട് ചേർത്ത് പിടിച്ച് വലതുകരം കർത്താവിങ്കിലേക്ക് ഉയർത്തി നമുക്ക് വിശ്വാസ പ്രമാണം ഒരുമിച്ച് ചെല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുക. വലിയ പ്രാർത്ഥനയോടെ നമ്മെ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഈ ബഹിഷ്കരണത്തിന് വേണ്ടി ഈ വലിയ വിടുതലിന് വേണ്ടി കർത്താവിന് മുമ്പിൽ അമ്മയോട് ചേർത്ത് സമർപ്പിച്ചുകൊണ്ട് വിമോചന പ്രാർത്ഥനയിലേക്ക് നമ്മയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെയും വിശുദ്ധ യോസേപ്പിതാവിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായിലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സാന്നിധ്യത്തിലും മധ്യസ്ഥതയിലും ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ടും എല്ലാ ദുഷ്ടാരോപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവിഷ ശക്തികളെ, ഹലാലിന്റെയും വശീകരണ യന്ത്രങ്ങളുടെയും ശക്തികളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ
ശാസിച്ച് ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഈ മക്കളിൽ നിന്നും ഇവരുടെ മക്കളിൽ നിന്നും ഇവരുടെ ജീവിത വഴികളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവായ യേശുവിന്റെ കുരിശിന്റെ പാദത്തിങ്കിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവരെയോ ഇവരുടെ മക്കളെയോ കുടുംബത്തെയോ ജീവിതങ്ങളെയോ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവിന്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളും വിദ്വേഷ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരുടെ ആത്മാവിൽ നിന്നും ഇവരുടെ മക്കളുടെ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇവയൊന്നും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളെയോ ഇവരുടെ മക്കളെയോ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ അശ്രദ്ധപ്പെടുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്കും കാവലായിരിക്കട്ടെ. അവിടുത്തെ കുരിശിന്റെ അടയാളം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇവരെ വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്ന് ഇവരെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായിലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്കും കാവലായിരിക്കുകയും ചെയ്യട്ടെ. ഇതുവഴി അങ്ങയുടെ ഈ മക്കൾ സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ യോഗ്യരായിത്തീരുകയും ചെയ്യട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയാ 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 ഹല്ലേലൂയാ. യേശുവേ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, ആരാധിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. യേശുവേ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ. അഭിഷേകമായി കൃപയായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മകളുടെ കുടുംബങ്ങളുടെ മേൽ, ജീവിതങ്ങളുടെ മേൽ, മക്കളുടെ മേൽ അങ്ങയുടെ പരിശുദ്ധ രക്തം തളിച്ച് വിശുദ്ധീകരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ മക്കൾക്കും ഇവരുടെ കുടുംബങ്ങൾക്കും ജീവിതങ്ങൾക്കും വലിയൊരു വിടുതലും വിമോചനവും സ്വാതന്ത്ര്യവും നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവല്ലാത്ത മറ്റൊരാത്മാവും ഈ മക്കളെ ഇന്നു മുതൽ നയിക്കാതിരിക്കട്ടെ. മറ്റെല്ലാ ആത്മാക്കളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ ചുവട്ടിൽ നിർവീര്യമാക്കിക്കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്ത് വിടുവിച്ച് അങ്ങയോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അവിടെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവല്ലാത്ത മറ്റൊരാത്മാവും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയോ കുടുംബത്തെയോ നയിക്കാതിരിക്കട്ടെ. അമ്മ മാതാവേ, അമ്മയുടെ സാന്നിധ്യം, യോസപിതാവേ അങ്ങയുടെ സാന്നിധ്യം, ദിവ്യകാരീശോയെ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ.
ഞങ്ങളുടെ മക്കളുടെ ഇടത്തും വലത്തുമായി യോസേപിതാവും മാതാവും നിൽക്കട്ടെ. വിശുദ്ധ മിഖായിൽ മാലാഖ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും മുകളിലും കാവൽ നിൽക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിന് കാരണഭൂതരായ വിശുദ്ധർ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും മധ്യസ്ഥ സാന്നിധ്യമായിരിക്കട്ടെ. കാവൽ മാലാഖമാര് ശക്തമായ സാന്നിധ്യ സംരക്ഷണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നൽകട്ടെ. കർത്താവിന്റെ തിരുരക്തം കോട്ട കെട്ടി ഞങ്ങളെ സംരക്ഷിക്കട്ടെ. ദിവ്യകാരുണീശോയെ കൂദാശയുടെ ശക്തി, മമോദിസായുടെ ശക്തി വ്യാപരിക്കട്ടെ. കുംഭസാരത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. സ്ഥൈര്യലേപനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. കർത്താവേ വിശുദ്ധ കുർബാനയുടെ ശക്തി വ്യാപരിക്കട്ടെ. വിവാഹം വന്ന കൂദാശയുടെ ശക്തി വ്യാപരിക്കട്ടെ. പൗരോഹിത്യം വന്ന കൂദാശയുടെ ശക്തി വ്യാപരിക്കട്ടെ. അതിസ്വാഭാവികമായ കൃപകൾ കൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ മക്കളും നിറയപ്പെടട്ടെ. ദൈവ കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം കൃപയുടെ കുത്തൊഴുക്കായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ ജനനത്തിരുനാളില് ദിവ്യകാരുണ്യനാഥ വലിയ അഭിഷേകത്തിന്റെ, വലിയ വിടുതലിന്റെ, വലിയ സൗഖ്യത്തിന്റെ, വലിയ വിമോചനത്തിന്റെ അഭിഷേകം കൊണ്ട് ഞങ്ങൾ എല്ലാവരും നിറച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അങ്ങനെ തിരുഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. വിശുദ്ധ ഫൗസ്തീന പ്രാർത്ഥിച്ച പോലെ ഒരു കോട്ടയുടെ ഉള്ളിൽ എന്ന പോലെ അങ്ങേ തിരുഹൃദയത്തിനുള്ളിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനും സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാം സംരക്ഷണം യേശുവേ ഞങ്ങൾ കേൾക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, വലിയൊരു വിടുതലും സ്വാതന്ത്ര്യവും കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. നന്ദിയോടെ കർത്താവിന്റെ സംരക്ഷണത്തിൽ എപ്പോഴുമായിരിക്കാൻ നമുക്കിടയാകട്ടെ. സ്വർഗത്തിന്റെ സഹായവും സംരക്ഷണവും നമ്മുടെക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും എന്നും കാവലായിരിക്കട്ടെ. വലിയ കൃപയിൽ കർത്താവിൻ്റെ കൂടെ കർത്താവിൻ്റെ മക്കൾ ജീവിക്കാനും ഇടയാകട്ടെ. അച്ഛൻ പറഞ്ഞ പോലെ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്, അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, നമ്മുടെ മോണിക്ക പ്രാർത്ഥനയുടെ ഈ കൂട്ടായ്മ നമ്മൾ നിലനിർത്തുകയാണ്. നമ്മൾ ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. എല്ലാ ബുധനാഴ്ചയും മോണിക്ക പ്രാർത്ഥനയുടെ ശുശ്രൂഷ ഇതുപോലെ തന്നെ രാവിലെ നമ്മൾ 5 മണിക്ക് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ആ ദിവസം മുഴുവനും സാധിക്കുന്നവരെ പല സമയത്താണെങ്കിലും അതിൽ പങ്കെടുത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ മുതൽ ആരംഭിക്കുന്ന കടങ്ങളുടെ പൂർത്തിക്കായി എന്നുള്ള ആ വചന ശുശ്രൂഷയും അതിനുശേഷം എല്ലാ വെള്ളിയാഴ്ചകളിലുമുള്ള ഈ കടങ്ങളുടെ പൂർത്തിക്കായുള്ള ശുശ്രൂഷകളും പ്രാർത്ഥനകളും അതിശക്തമായി നമ്മുടെ കുടുംബങ്ങളെ നമ്മുടെ മക്കളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിനോട് കൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വർഗത്തിന്റെ കൂട്ടായ്മയിൽ പിടിമാന്മാരുടെ ഐക്യത്തിൽ മലാഖുമാരുടെ പാളയമടിച്ചുള്ള കാവലിൽ ഈ യുദ്ധം, ഈ ആത്മീയ പോരാട്ടം നമുക്ക് നടത്താനിടയാകട്ടെ. എല്ലാ കൃപകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശ്വരാശീർവാദത്തിന് വേണ്ടി ഒരുങ്ങാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഇനി ഏതെങ്കിലും ആകുലതകളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഈശോയ്ക്ക് പരമേൽപ്പിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിന് വേണ്ടി പ്രിയപ്പെട്ട മക്കളെ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. വ്യക്തിപരമായിട്ട് നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകേ. സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ വത്സല സുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.